ഷോപ്പ് ഇതുവരെ കാണാതെ അവിടെ ഇതുവരെ പോവാതെ അവിടുത്തെ സ്നാക്സിന്റെ ഫാനായ ഒരാളാട്ടോ ഞാൻ. അൽമറിയ മോളുടെ അടുത്തുള്ള ഈ ഒരു ഷോപ്പ് മിക്ക അബുദാബിക്കാർക്ക് അറിയുന്ന ഞാൻ വിചാരിക്കുന്നു. രുചി റെസ്റ്റോറൻറ്റ് സിറ്റി ബർഗറിന്റെ നടുക്കായിട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് പോയിട്ട് മേടിക്കാന്ന് കേട്ടോ. നല്ല സമയമായിരുന്നു, നല്ല മഴയുള്ള ദിവസമായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ചായയും പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് സ്നാക്സ് ആട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കീരവടയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഫേമസ്. അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഭയങ്കര ഫേമസ് ആട്ടോ. അതുപോലെ തന്നെ ഒരു ദിറംസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒപ്പം ഒരു ചമ്മന്തിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വട ഐറ്റംസും കിട്ടിയപ്പോൾ എൻ്റെ മൊത്തം സന്തോഷം കണ്ടോ. നിങ്ങൾ അവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയട്ടോ.